മക്കളെ വെൽക്കം വെൽക്കം ബാക്ക് ടു സൈലം ലേണിംഗ്. അക്ഷയ് സാറാണ്. സോ സിക്സ്ത് CBSE ബയോളജിയിൽ വരുന്ന ഒരു ചാപ്റ്റർ ആണ് അല്ലേ, ഗെറ്റിംഗ് ടു നോ പ്ലാന്റ്സ്. വളരെ എളുപ്പമുള്ള വളരെ ഈസി ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ്. നമ്മളത് പഠിച്ചു വരികയായിരുന്നു. 5 മിനിറ്റ് കൊണ്ട് 5 മാർക്ക് നമ്മൾ നേടാൻ പോവാണ് കേട്ടോ. എത്ര മിനിറ്റ് കൊണ്ട്? 5 മിനിറ്റ് കൊണ്ട് 5 മാർക്ക്. ചോദ്യങ്ങളിലേക്ക് കടന്നാലോ, ഇതാ പോവാണ്. ഒന്നാമത്തെ ചോദ്യം എന്താ? വാട്ട് ഈസ് ദ ഫങ്ഷൻ ഓഫ് സ്റ്റെം? സ്റ്റെമ്മിന്റെ ഫങ്ഷൻ നമുക്കറിയാം. ഒരു പ്ലാന്റിൽ സ്റ്റെം എന്ന് പറയുന്ന ഭാഗം ഇതാണ് അല്ലെ, സ്റ്റെം എന്ന് പറയുന്ന ഭാഗം ഇതാണ്. അതിന്റെ ഫങ്ഷൻസ് നോക്കിയാലോ. ഒന്നാമതായി എന്താണ് പറയുന്നത്? സ്റ്റെം ഹോൾഡ് ദ പ്ലാന്റ് അപ്രൈറ്റ് അല്ലെ, നിവർന്നു നിൽക്കാൻ സഹായിക്കുന്നു. അടുത്തത് എന്താ? സ്റ്റെം കണ്ടക്ട് വാട്ടർ ടു ദ ലീഫ്. അപ്പൊ നമുക്കൊരു ചെടിക്ക്, ഒരു പ്ലാന്റിന് നമ്മൾ വെള്ളം കൊടുക്കണം അല്ലെ, വളരണമെങ്കിൽ വെള്ളം കൊടുക്കും, വാട്ടർ. വേറെ കൊടുക്ക? സോയിലിൽ ഒഴിച്ചു കൊടുക്കും. സോയിലുള്ള വാട്ടർ പ്ലാന്റിന്റെ റൂട്ട് അബ്സോർബ് ചെയ്യും അല്ലെ, റൂട്ട് അബ്സോർബ് ചെയ്തിട്ട് സ്റ്റെം ത്രൂ എവിടെത്തും? സ്റ്റെം ത്രൂ അത് ലീഫിലേക്കൊക്കെ എത്തും. റെഡി സെറ്റ്. അടുത്ത ഫങ്ഷൻ എന്താ? സ്റ്റെം കണ്ടക്ട് ഫുഡ് ഫ്രം ലീഫ് ടു അതർ പാർട്സ് ഓഫ് പ്ലാന്റ്. നമുക്കറിയാം ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നത് ലീഫാ അല്ലേടാ, ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നത് ലീഫ് അല്ലേ. ലീഫ് ഫുഡ് പ്രിപ്പയർ ചെയ്യുന്ന പ്രോസസ് ഏതാസിസ്? യെസ് റെഡി, ഫോട്ടോ സിന്തസിസ്. ഫോട്ടോ സിന്തസിസ് എന്ന് പറയുന്ന പ്രോസസ് ഫുഡ് ഉണ്ടാക്കും. ആ ഫുഡ് എന്ത് ചെയ്യും? ആ ഫുഡ് മെറ്റീരിയൽസ് പ്ലാന്റിന്റെ പല ഭാഗത്തേക്കും പോവില്ലേ, പോവില്ലേ, പോവില്ലേ. അപ്പൊ അതിന് സഹായിക്കുന്നതും സ്റ്റെം തന്നെയാണ്. റെഡി. അതുകൂടാതെ സ്റ്റെം ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഫ്രൂട്ടിന ലീഫ്, ഫ്ലവറ്, റെഡി, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഹോൾഡ് ചെയ്യുന്നതും സ്റ്റെം ആണ്. അതും സ്റ്റെമ്മിന്റെ ഫങ്ഷനാ. റെഡി, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. എന്താ ക്വസ്റ്റ്യൻ നോക്കിയേ? വിച്ച് ആർ ദ ഫോളോവിംഗ് ലീവ്സ് ഹാവ് റെറ്റിക്കുലേറ്റ് വിനേഷൻ? അപ്പൊ റെറ്റിക്കുലേറ്റ് വിനേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ ഉണ്ടാവും. ഏതുപോലെ? നടുക്കൊരു മെഡ്രീപ്പ് ഉണ്ടാവും, വെയിൻസ് ഉണ്ടാവും ഇതുപോലെ, പിന്നെ വെയിൻലെറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഇങ്ങനെയുള്ള ലീഫിനെയാണ്, അതായത് ഈ ഒരു കാണിച്ചിരിക്കുന്ന ലീഫാണ് എന്ത്? റെറ്റിക്കുലേറ്റ് വിനേഷൻ. റെറ്റിക്കുലേറ്റ് വിനേഷൻ എന്ത് വിനേഷൻ ആണ്? റെറ്റിക്കുലേറ്റ് വിനേഷൻ. ഇതേപോലെ മെഡ്രീപ്പും സൈഡിലേക്ക് വെയിൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഈ ഒരു പാറ്റേണിൽ വലക്കണ്ണികൾ പോലെ. സോ ദിസ് ഈസ് റെറ്റിക്കുലേറ്റ് വിനേഷൻ. It's a characteristic feature of which plant? Dicot plant. Dicot plants in the characteristic feature. But I'm thinking that I'll know what I'm doing. What is it? Wheat, tulsi, maize, grass, coriander, china rose. This is reticulated vination. Tulsi, china rose, coriander. This is reticulated vination. Grass is monocot. Monocot is not reticulated vination. Monocots are not. That's it. Monocots are not. പാരലൽ വീനേഷനാ. എന്ത് വീനേഷൻ? പാരലൽ വീനേഷൻ. ഇറ്റ്സ് എ ക്യാരക്ടറിസ്റ്റിക് ഫീച്ചർ ഓഫ് മോണോകോട്ട് പ്ലാന്റ്. മോണോകോട്ട് പ്ലാന്റിന്റെ ക്യാരക്ടറിസ്റ്റിക് ഫീച്ചറാ. റെഡി, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഇഫ് എ പ്ലാന്റ് ഹാസ് ഫൈബ്രസ് റൂട്ട്, ഏത് വീനേഷം? അപ്പൊ മനസ്സിലാക്കുക, ഫൈബ്രസ് റൂട്ട് എന്ന് പറയുമ്പോൾ അത് മോണോകോട്ടാ. മോണോകോട്ടാ, മോണോകോട്ടാണെങ്കിൽ എന്ത് വീനേഷനാ? പാരലൽ വീനേഷൻ. അപ്പൊ മോണോകോട്ട് ആയതുകൊണ്ട് പാരലൽ വിനേഷൻ. ഇതാ ഫൈബ്രസ് റൂട്ട്, പുല്ലുകളൊക്കെ വേരുകൾ കണ്ടിട്ടില്ലേ, ഫൈബ്രസ് ആണ്. അപ്പൊ പാരലൽ വിനേഷൻ. റെറ്റിക്കുലേറ്റ്, അതായത് ഇഫ് എ പ്ലാന്റ് ഹാവ് ലീഫ് വിത്ത് റെറ്റിക്കുലേറ്റ് വിനേഷൻ, അത് എന്തായിരിക്കും? അത് ടാപ്പ് റൂട്ട് ആയിരിക്കും. അതിന്റെ റൂട്ട് ടാപ്പ് ആയിരിക്കും. കാരണം ടാപ്പ് റൂട്ട് എന്ന് പറയുന്നത് ഡൈക്കോട്ടിന്റെ ഫീച്ചറാ, ഡൈക്കോട്ട് പ്ലാന്റ്സിന്റെ ഫീച്ചറാ. അപ്പൊ ഡൈക്കോട്ട് പ്ലാന്റിന് എന്ത് വിനേഷനാ? റെറ്റിക്കുലേറ്റ് വിനേഷൻ. സോ ടാപ്പ് റൂട്ട് ആയിരിക്കും ആൻസർ ആയിട്ട് വരേണ്ടത്. റെഡി സെറ്റ് അല്ലേ. അടുത്ത ചോദ്യം എന്താ? പാർട്സ് ഓഫ് ഫ്ലവർ. ഫ്ലവറിന്റെ ഭാഗം ഏതൊക്കെയാ? ഒന്ന് നിങ്ങൾ നോക്കി പറഞ്ഞ സെപ്പൽ ഉണ്ട്. ഈ കാണുന്നതാണ് സെപ്പൽ, ഈ പച്ച കാണുന്നത് കണ്ടുവാ, ഇതാണ് സെപ്പൽ. ഈ അട്രാക്റ്റീവ് ആയിട്ടുള്ള റീജിയനെയാണ് നമ്മൾ പെറ്റൽ എന്ന് പറയുന്നത്. പിന്നെന്തുണ്ട്? സ്റ്റേമൻ ഉണ്ട്. സ്റ്റേമൻ എന്ന് പറയുന്ന ഭാഗം ഇതാ, ഈ ആന്തറും ഫിലമെന്റും അടങ്ങുന്ന ഭാഗത്തെയാണ് നമ്മൾ സ്റ്റേമൻ എന്ന് പറയുന്നത്. പിന്നെ പിസ്റ്റിൽ ഉണ്ട്, ഈ നടുക്ക് കാണുന്ന ഫീമെയിൽ സ്ട്രക്ചറാണ്, ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് സ്ട്രക്ചറിനെയാണ് പിസ്റ്റിൽ എന്ന് പറയാ. അപ്പൊ ഇത്രയും ഭാഗങ്ങളാണ് ഫ്ലവേഴ്സിനുള്ളത്, ഫ്ലവറിനുള്ളത്. ക്ലിയർ അല്ലേ? അപ്പോൾ 5 മിനിറ്റ് കൊണ്ട് നമ്മൾ 5 മാർക്ക് നേടിക്കഴിഞ്ഞിരിക്കുന്നു. ഇതുപോലുള്ള ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസ് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ഇപ്പൊ തന്നെ ഈ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഞാൻ വിളിക്കാം. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ഇറ്റ്സ് മീ അക്ഷയ് സൈനിങ് ഓഫ്. ബൈ ബൈ.